ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ജമീസാസ് കിച്ചണിലേക്ക് സ്വാഗതം. പിന്നെ ഇവിടെ ഉണ്ടാക്കാൻ പോണ ഇന്നത്തെ ഡിഷ് നമുക്കൊരു നോർത്ത് ഇന്ത്യൻ ദിൽപസന്ദ്. ഓക്കെ, അതിലേക്ക് വേണ്ട സാധനങ്ങൾ: 1 ഗ്ലാസ് മൈദ, പാകത്തിന് ഉപ്പ്, ഒരു നുള്ള അപ്പക്കാരം, പിന്നെ 10 മിനിറ്റ് മുന്നേ നമ്മൾ ഒരു സ്പൂണ് പഞ്ചസാരയും ഈസ്റ്റും കൂടെ വെച്ചതാണ്. അത് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇതും കൂടെ അതിൽ മിക്സ് ചെയ്യേണ്ടതാണ്. പാകത്തിന് വെള്ളം. ഇത് നമ്മൾ ഒരു ഡവറയിലേക്ക് പൊടിയിട്ട് അപ്പക്കാരട്ട് പാകത്തിന് ഉപ്പും ഇത് നന്നായി കൈയോടൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് നമ്മൾ ഈസ്റ്റ് പഞ്ചസാരയും കൂടെ 10 മിനിറ്റ് മുന്നേ വെച്ച് അതും കൂടെ ഒഴിച്ച് നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടെ നമുക്ക് ആഡ് ചെയ്യേണ്ടതാണ്. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. ഓക്കെ, ഇതിൽ 1 ടീസ്പൂൺ ഓയിലും കൂടെ മിക്സ് ചെയ്താൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഇത് ശരിക്കും നമുക്കൊരു ചപ്പാത്തിക്ക് പൂരിക്കൊക്കെ കുഴക്കുന്ന അത്രയും ഇതിൽ കുഴച്ചാൽ മതി. പക്ഷേ എനിക്കിപ്പോൾ വെള്ളം ഇതിൽ ചേർക്കേണ്ട ആവശ്യം വന്നില്ല. ഈസ്റ്റിൻ്റെ പഞ്ചസാരയും കൂടെ വെച്ച ആ വെള്ളത്തിൽ തന്നെ ആയിട്ടുണ്ട്. വെള്ളം വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിൽ കൂട്ടി കുഴച്ചാൽ മതി. ഇല്ലെങ്കിൽ ആ ഈസ്റ്റിൻ്റെ അതിൽ തന്നെ നമുക്ക് കുഴഞ്ഞ് കിട്ടും. ഡോ തയ്യാറ്. ഇത് നമുക്ക് എന്താക്കുക, 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു നല്ല മൂടി കവർ ചെയ്തിട്ട് നമുക്ക് ദിൽപസന്ദിനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുഴച്ച് വെച്ചിട്ടിപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞ്. ഒരു 1.5 മണിക്കൂറായി നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റുള്ള നല്ല മാവായിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി പരത്തി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അതിലേക്ക് ഇതിപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട്. ഇതിങ്ങനെ ഇരിക്കട്ടെ. അതിലേക്ക് തേങ്ങ നമുക്ക് കുറച്ച് കിസ്മിസ് ഇട്ടിട്ട് നമുക്കൊന്ന് നെയ്യിലൊന്ന് വാട്ടിയെടുക്കാം. 1 സ്പൂണ് നെയ്യ്. ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ നെയ്യ് 1 സ്പൂൺ ഇട്ടത് മിൽമൻ്റെ നെയ്യാട്ടോ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം വെച്ചാൽ അതിടാം കേട്ടോ. തേങ്ങയും കൂടി ഇട്ടെടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. വല്ലാതെ അങ്ങോട്ട് മുരിഞ്ഞിതാവണ്ട. ഒന്നിങ്ങനെ നെയ്യ് എല്ലായിടത്തൊന്ന് ഒപ്പ് ചെയ്യാം. ഇറക്കി വെച്ചിട്ട് ഒന്നിങ്ങോട്ട് ആറിയതിന് ശേഷം കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്യാണ്ട്. ഒന്ന് ആറിയുണ്ട്. നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് നല്ല മധുരം ഉണ്ടാവും. അത്യാവശ്യം മതി. ഇതിലേക്ക് നമുക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി കൂടി മിക്സ് ചെയ്യാം. ഇത് നമുക്ക് ഓരോ ബൗൾ എടുത്തിട്ട് ഒരു 3 ദിൽപസന്ദിനുണ്ടാവും. ഇങ്ങനെ ചെയ്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇതെല്ലാം പരത്തിതാ എത്രയും റൗണ്ട് കെട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ചെടുക്കാം. ഇത്രയും വെച്ചെടുക്കാം. ഇതേപോലെ റൗണ്ടായിട്ട് നമുക്ക് ഇങ്ങനെ മടക്കിയെടുക്കാം. ഇതൊന്ന് മെല്ലെ ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കാം. ചെറിയൊരു
ഇതേപോലെ റൗണ്ടായിട്ട് നമുക്ക് പരത്തി ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. പരത്തണ്ട, അങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഇടാം. എന്നിട്ട് നമുക്ക് ഒരു ചെറിയ പാൻ വെച്ചിട്ട് നെയ്യ് ഒഴിച്ചിട്ട് തിരി വെച്ചിട്ട് ചുട്ടെടുക്കാം. കൂടുതൽ നെയ്യ് ഒഴിക്കേണ്ട, ഒരു 1.5 സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് നമുക്കതിൽ നേര് സിമ്മിൽ നമുക്കത് ചുട്ടെടുക്കാം. നമുക്കിതൊന്ന് മറിച്ചിട്ടെടുക്കാം. നമുക്ക് സ്റ്റൗ ഓഫാക്കി ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ബാക്കി 2 കൂടി ഇതേപോലെ നമുക്ക് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മളെ ദിൽപസന്ത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ടേസ്റ്റ് ചെയ്യണം, അഭിപ്രായം പറയണം, കമൻസൊക്കെ അറിയിക്കണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്യണം. ദിൽപസന്തിൻ്റെ ഉൾഭാഗമാണിത്. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സ്വീറ്റ്സാണ്. നല്ല കഴിച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കും. ഓക്കെ, താങ്ക് യു.